കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീവിശാഖാനിം തം ചാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബിന്ദോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധിഭ്യവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरी भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण प्रभुपाद की जय. गुरुदेव की जय. गौरी वैष्णव भक्तर की जय. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് ആദ്യം നോക്കാം അല്ലേ? ഹരേ കൃഷ്ണ. ആരെ ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട് ആരെങ്കിലും? ഞാൻ വായിക്കാം. ഹരേ കൃഷ്ണ. 13 14 അല്ലേ? 12 13 അല്ലേ? ഒരു സെക്കൻഡ് ഞാനൊന്ന് എടുത്തോട്ടെ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോളൂ. ആരാ പറയുന്നത്? ഞാൻ വായിക്കാം. വായിച്ചോളൂ. മന്ത്രം 12 എന്താണ് പറയുന്നത്? അന്ധം തമ പ്രവിശ്യന്തി യേ സബ്ബോധി ഭാസതി തമോ ഭൂയ യവതി തമോ യ ഉ സംഹ്യുത രഥ. വിവർത്തനം: ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു. സൗണ്ട് ക്ലിയർ അല്ലേ? അതായത് സൗണ്ട് കുറച്ച് ക്ലിയർ അല്ല. കുറച്ചും കൂടെ സൗണ്ട് ക്ലിയർ ആവോ? ദേവന്മാരെ ആരാധിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു.
ആ ഹരേഷ് ഇപ്പൊ ഇതാ പറഞ്ഞിട്ടുള്ളൂ അല്ലെ, ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിൽ എത്തിച്ചേർന്ന് നിരാകാര നിരപേക്ഷത ആരാധിക്കുന്നവർ അതിനും കനത്ത കുരുരുട്ടിൽ പ്രവേശിക്കും. പ്രവേശിക്കും. 2. അസംഭൂതി എന്ന പദം എന്തിനെ കുറിക്കുന്നു? അസംഭൂതി എന്ന പദം സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. സ്വതന്ത്രമായി അതിദൈവങ്ങളെ ആദ്യ ദൈവങ്ങളെ കുറിക്കുന്നു, അല്ലെങ്കിൽ ദേവന്മാരെ കുറിക്കുന്നു. സ്വതന്ത്രമായി നിലനിൽപ്പില്ലാത്തതിനെ കുറിക്കുന്നു. അങ്ങനെ 3 എഴുതാം. ശരിക്കും സ്വതന്ത്രമായിട്ട് നിലനിൽപ്പില്ലാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആയി. അടുത്തത് സംഭൂതി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്ത പുരുഷനാണ്. ഭഗവാനെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് സംഭൂതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കുറച്ചും കൂടി എന്ന് പറഞ്ഞ പോലെ നിരപേക്ഷ സത്യം, അത് പരമപുരുഷനായ ശ്രീകൃഷ്ണനെയാണ്. അതിനെയാണ് സംഭൂതി എന്ന് പറയുന്നത്. ഭഗവത്ഗീത 10:2 ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. ദേവന്മാർക്കോ ഋഷിമാർക്കോ എന്റെ ഉൽപ്പത്തിയെ പറ്റി അറിയില്ല, എല്ലാവരും ഉത്ഭവസ്ഥാനം ഞാൻ തന്നെയാകുന്നു. ഭഗവാനാണ്. ദേവന്മാർക്കും യോഗികൾക്കും ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ് ആരിൽ നിന്നാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന്. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ്. അതെ. നിരപേക്ഷ സത്യം, ബ്രഹ്മം, പരമാത്മാവ് എന്നത് ഭഗവാനുമായി ബന്ധപ്പെടുത്തി എങ്ങനെ പറയാം? ഒരു നാളികേരത്തിന്റെ, അതാണോന്ന് അറിയില്ല, ഒരു നാളികേരത്തിന്റെ ചകിരിയാലും പകുതി ജലത്താലും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ ആവരണം കാറ്റ് കടക്കാത്ത വിധം ഇറുകിയതിനാൽ ഉള്ളിലെ അന്ധകാരവും കഠിനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രകാശിപ്പിക്കാൻ സൂര്യനും ചന്ദ്രനും വേണം. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്തെ വിപുലമായ അനന്തവുമായ അത്യുജ്വല പ്രകാശമായ ബ്രഹ്മജ്യോതിയുണ്ട്. ഇത് വൈകുണ്ഠ ലോകത്തിൽ നിറഞ്ഞതാണ്. അതാണോന്ന് അറിയില്ല. ഇല്ല, അതല്ല. നിരപേക്ഷ സത്യം, ബ്രഹ്മം, പരമാത്മാവ് അല്ലേ? പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിൽ ഉജ്ജ്വല പ്രഭാരൂപവും സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ അംശാവിഷ്കാരവുമാണ്. പിന്നെ ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിൽ ഉജ്ജ്വല പ്രഭാരൂപം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം അല്ലെ? പ്രകാശരൂപം. അതെ. പരമാത്മാവ് അവിടുത്തെ അംശാവിഷ്കാരം. അവിടുത്തെ അംശാവിഷ്കാരം. പരമാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അംശാവിഷ്കാരം. ഭഗവാൻ പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിൽ ഉജ്ജ്വല പ്രഭാവ രൂപവും സർവവ്യാപകമായ പരമാത്മാവ് ആവിഷ്കാരവും. ഭഗവാൻ തന്നെ പരമനിരപേക്ഷ സത്യം, അതാണ് ഭഗവാൻ. ഭഗവാൻ പരമനിരപേക്ഷ സത്യം. മറ്റേതൊന്ന് എല്ലാ ഹൃദയത്തിലും അംശം ഏത്? പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അംശമാണ് പരമാത്മാവ്, ഏത് എല്ലാവരുടെ ഹൃദയത്തിലും നിലനിൽക്കുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിൽ നിന്നുള്ള പ്രഭാരൂപം. അടുത്തത് ഭക്തന്മാർക്ക് ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആർഭവിക്കുന്നതായും അറിയാൻ കഴിയും. എങ്ങനെ അറിയാൻ കാരണം? അഹൈതികമായ ഭക്തിയുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ അറിയാൻ കഴിയുന്നു. വ്യക്തിയായും അദ്ദേഹത്തിൽ നിന്നും ആർഭവിക്കുന്നതായും അറിയാൻ കഴിയും. ഭഗവത്ഗീത ശ്ലോകം 7:20-21 പറയുന്നത് എന്താണ്? ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നുവെന്ന് ഭഗവത്ഗീത പറയുന്നു. ഭൗതിക ആഗ്രഹമുള്ളവര് ഭഗവാനെ ദേവന്മാരെ ആരാധിക്കും. അത്രേ ഉള്ളൂ. ഭഗവത്ഗീത 7:23 എന്തു പറയുന്നു? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്ത് പോകുമെന്ന് ഭഗവത്ഗീത 7:23 പ്രസ്താവിക്കുന്നു. അത് മാത്രമാണോ പറയുന്നത്? ഓക്കെ, ദേവന്മാര് ഭജിക്കുന്ന, ഓക്കെ, ദേവലോകത്ത് ദേവനെ ആരാധിക്കുന്ന ദേവലോകത്ത് പോകുന്നു. ഓക്കെ, ശരി.
അടുത്തത് എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ അത്ര കാരണം എന്ത്? മതിയാവോ പ്രഭുജി? അത് മതി മതി. മാതാജി ലീലമാതാജിയാണ് ഇന്നലെ പറഞ്ഞത് ഭക്തിശാസ്ത്രി കോഴ്സിൽ അറ്റൻഡ് ആയിരുന്നു അല്ല? അല്ല, ഇല്ല, എ ഇല്ല, ശോഭന ഞാനത് മാതാജി, എ ശോഭന മാതാജി അവർ റിമൂവ് ചെയ്തിട്ടുണ്ട് പ്രഭുജി. റിമൂവ് ചെയ്തല്ലേ? ഹരികൃഷ്ണ. ഓക്കെ, ശരി ശരി. ഹരേ കൃഷ്ണ. അപ്പൊ പറഞ്ഞത് എന്താണ്? ലീലമാതാജി എന്താ പറഞ്ഞതപ്പ? അല്ല, ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്ക് പോകുന്നു, ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തിലും, സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തിലും എത്തുന്നു. ആ, അങ്ങനെ എഴുതാൻ കുഴപ്പമില്ല. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയി ചുരുങ്ങിയത് ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരെ ലോകത്തെത്തുന്ന എഴുതാം. ഓക്കെ, അടുത്തത് എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണമെന്ത്? എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. എല്ലാ പ്രപഞ്ചങ്ങളും ഭൗതിക ലോകത്തിൽ പെടുന്നത് കാരണം കൊണ്ട് താൽക്കാലികമാണ്. എല്ലാ ഗ്രഹങ്ങളും എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ഓക്കെ, അടുത്തത് ശാശ്വതമായ ലോകം ഏതാണ്? വൈകുണ്ഠ ലോകമാണ് ശാശ്വതമായ ലോകം. വൈകുണ്ഠ ലോകമാണ് ശാശ്വതമായ ലോകം, അല്ലെങ്കിൽ സനാതനമായിട്ടുള്ള ധാമം. ഓക്കെ ഓക്കെ. ശാശ്വതമായ ലോകത്തിൽ അധിക നായകൻ ആരാണ്? പരമപുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലേ? ഓക്കെ. ഭഗവത്ഗീത ശ്ലോകം 8:16 എന്താണ് പറയുന്നത്? പ്രഭുജി, 11ാമത്തത് ഒന്നും കൂടെ പറയണം പ്രഭുജി. ശാശ്വത ലോകം എന്നത് വൈകുണ്ഠ ലോകം. ശാശ്വതമായ ലോകം ഏതാണ്? വൈകുണ്ഠ ലോകം. അടുത്തത് ഭഗവത്ഗീത ശ്ലോകം 8:16 എന്താണ് പറയുന്നത്? ഭൗതിക ലോകത്തിലെ സർവോന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. അതെ, അതായത് ബ്രഹ്മലോകം തൊട്ട് താഴത്തുള്ള എല്ലാ ലോകങ്ങളും ജന്മമരണ ചക്രങ്ങളുണ്ട്. ഭഗവാന്റെ ലോകത്ത് എന്താണ്? അങ്ങനത്തെ ജന്മമരണ ചക്രങ്ങളില്ല, പുനർജന്മം ഇല്ല അവിടെ. ഓക്കെ, അടുത്തത് അതെ. ബ്രഹ്മജ്യോതിസിലെ അത്യുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം. ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹം ബ്രഹ്മലോകം. ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹം ഗോലോക വൃന്ദാവനം അഥവാ കൃഷ്ണലോകം. ഗോലോക വൃന്ദാവനം അഥവാ കൃഷ്ണലോകം. അവിടേക്കാണ് നമ്മൾ നോക്കുന്നത്. ഹരേകൃഷ്ണ, ഗോലോക വൃന്ദാവനം. ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ. അതെ, അതിന് ഉദാഹരണമാണ് സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ പ്രകാശം ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ. അല്ലെങ്കിൽ വിറകിൽ നിന്ന് അഗ്നി എന്ന് പറഞ്ഞാലും എക്സാമ്പിൾ ആണ്. ഓക്കെ, അടുത്തത് എക്സാമ്പിൾ മാത്രമാണോ അതിനകത്ത്? അല്ല, അത് വ്യാപിച്ചത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ആ ഉദാഹരണം പറയുന്നത്. ആ ഉദാഹരണം പറഞ്ഞാൽ മതി. ഉദാഹരണം മാത്രം പറഞ്ഞാൽ മതിയാവോ? ഉദാഹരണം മാത്രം മതി. സഹചാരികൾക്കൊപ്പം ലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. അതാണ് ഞാനും എഴുതിയത്. അത് കുഴപ്പമില്ല. ഉദാഹരണം എഴുതുമ്പോഴേ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് അറ്റ്ലീസ്റ്റ് ഉദാഹരണം എന്തായാലും എഴുതാം. അടുത്തത് ഭഗവത്ഗീത ശ്ലോകം 4:2 എന്താണ് പ്രസ്താവിക്കുന്നത്? ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ 4:2 പ്രസ്താവിക്കുന്നു. ശരിയായി മനസ്സിലാക്കുകയും പിന്നീട് പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രയമാവുകയും ചെയ്തു. മുഴുവൻ എഴുതാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പരമ്പരയിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. കാലക്രമേണ അത് മുറിഞ്ഞുപോയി. അത് കാരണം കൊണ്ടാണ് അർജുനന് വീണ്ടും അത് ഉപദേശിച്ചു കൊടുത്തത്. ഏതാണ് എഴുതിയിട്ടുള്ളത്? ഭഗവാന്റേതായ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത 4:2 പ്രസ്താവിക്കുന്നു. ഞാനും അത്ര എഴുതിയത്. അതെ, 12 കഴിഞ്ഞു, ഇനി 13 ആണ്. 13 പറഞ്ഞോളൂ.
മന്ത്രം 13 വിശദീകരിക്കുക. അന്യത് ഏവാഹു സംഭവാ അന്യത് ആഹുർ അസംഭവാ ഇതി ശുശ്രൂമധീരാണ യേ നസ്തസ് വിചക്ഷിരേ. വിവർത്തനം. സർവകാരണങ്ങൾക്കും ആദ്യകാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുന്നു എന്ന് ഉന്നതാധികാരികളുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ശരി. അതായത് ഭഗവാനെ ആരാധിക്കുന്നോണ്ട് ഒരു ഗുണം അല്ല, ഭഗവാനെ അല്ലാത്തതിനെ ആരാധിക്കുന്നോണ്ട് വേറെ ഗുണം. അതിലെല്ലാതും പെട്ടു. ദേവന്മാരായാലും പൃഥുക്കളായാലും എല്ലാ കാര്യങ്ങളും അതിൽ പെട്ടു. ഓക്കെ. അടുത്തത് ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയാൻ കഴിയാത്തത് ആർക്കാണ്? ഭൗതിക ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിൽ ഒരിക്കലും അസ്വസ്ഥത വരാത്ത വിശ്വസ്തരായ ആചാര്യന്മാരുടെ വചനങ്ങൾ ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയുകയില്ല. യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ അത് തന്നെയാണ്. ഒന്നിൽ വിശ്വാസം എന്നുള്ളതാണ്, ഒന്നിൽ സന്തുലിത മനസ്കരായ അഭിജ്ഞരിൽ നിന്ന് ശ്രവണം ചെയ്യുന്ന സമ്പ്രദായം ഈ മന്ത്രം വെളിവാക്കുന്നു. ഭൗതിക ലോകത്തിൽ വന്ന് അതാണോ പ്രഭുജി? ഭൗതിക ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിൽ ഒരിക്കലും അസ്വസ്ഥത വരാത്ത വിശ്വാസിരായ ആചാര്യന്മാരുടെ വചനങ്ങൾ ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയുകയാണ്. ആചാര്യന്മാര് യഥാർത്ഥ ആചാര്യന്മാരെ ശ്രമിക്കാത്ത പക്ഷം സൂത്രവിദ്യ അറിയില്ല. ആചാര്യൻ, യഥാർത്ഥ ആചാര്യൻ എന്നുള്ള ഒരു വീട് അവിടെ ഉണ്ടാവും. അതെ. അടുത്തത് ഭഗവത്ഗീത 9:25 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാതും ഉണ്ടായില്ല അല്ലെ? 3-4 കാര്യമില്ല. ആരാധിക്കുന്നവർ ദേവന്മാരുടെ അല്ല, ഇത്രേ ഉള്ളൂ പ്രഭുജി. അത് 9:25 അത് കുറച്ചും കൂടെ എഴുതാം. നമുക്ക് അറിയാവുന്ന ഇതാണല്ലോ, അത് ഭഗവതി പഠിച്ചാണല്ലോ നമ്മളത്. പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിൽ എത്തുന്നു. ഇവിടെ തന്നെ കഴിയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കുന്നു. അങ്ങനെയെങ്കിലും എഴുതാം നമ്മള്. ഇതാണ് അതിന്റെ മുഴുവൻ എഴുതാം. എഴുതണമെങ്കിൽ പൃഥുക്കളെ ആരാധിക്കുന്ന പൃഥുക്കളുടെ ലോകത്തൊന്നും എഴുതാം. പിന്നെ എന്താണ് ഇവിടെ ആസൂത്രണം ചെയ്യുന്നവർ ഇവിടെ തന്നെ ഈ ലോകത്ത് തന്നെ ശേഷിക്കുന്നു. ശരിക്കും അതിൽ നമ്മള് ആ ശ്ലോകം അങ്ങനെ അല്ലല്ലോ പറയുന്നത്. പൃഥുക്കളെ ആരാധിക്കുന്ന പൃഥുക്കളെ, ദേവന്മാരെ ആരാധിക്കുന്ന ദേവന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ശരിക്കും എങ്കിലും എഴുതാം, ഷോർട്ടായിട്ടെങ്കിലും എഴുതാം നമ്മള്. ഓക്കെ. അടുത്തത് എങ്ങനെയുള്ളവർക്കാണ് ആധ്യാത്മിക മനോമണ്ഡലത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? മറ്റാരെയും ആരാധിക്കാതെ സർവകാരണക്കാരനായ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർക്ക് ആധ്യാത്മിക തപോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. മറ്റാരെയും ആരാധിക്കാതെ സർവകാരണനായ ശ്രീകൃഷ്ണൻ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നവോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. അടുത്തത് ഭഗവത്ഗീത 18:66 ഭഗവാൻ എന്താണ് ഉപദേശിക്കുന്നത്? മറ്റെല്ലാ ആരാധനാ രീതികളും ഉപേക്ഷിച്ച് അദ്ദേഹത്തെ മാത്രം ശരണം പ്രാപിക്കാൻ കൃഷ്ണൻ ഉപദേശിക്കുന്നു. ഭഗവാനെ മാത്രം പ്രാപിക്കാൻ ഉപദേശിക്കുന്നു. സർവധർമ്മ പരിത്യാജ അല്ലേ? പരിത്യജ്യ സർവധർമ്മ പരിത്യാജ മാമേക ശരണം വ്രജ. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ മാത്രം ശരണം പ്രാപിക്കാം. ഓക്കെ. അടുത്തത് എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കപ്പെട്ടവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നത്? എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിൽ എത്തിക്കുമെന്ന തെറ്റായ ധാരണയാൽ ഇവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. എല്ലാ പാതയും ഒരേ വഴിക്കാണ്. തെറ്റായ ധാരണ. അതായത് ഭഗവാനെ ആരാധിക്കണമെങ്കിൽ ഭഗവാന്റെ വഴി കൂടെ തന്നെ പോണം. ഓക്കെ. അടുത്തത് അഹം സർവപ്രഭ എന്ന പദം സൂചിപ്പിക്കുന്നത് എന്ത്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വത്തിന്റെയും സൃഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. ഞാൻ സകലത്തിന്റെ ഉറവിടം. ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ്.
എല്ലാം എന്നിൽ നിന്നാണ്, എല്ലാത്തിന്റെ ഉറവിടം ഞാനാകുന്നു. അതെ. അതെ. ഉം. അടുത്തത് ഉം. വേദത്തിലെ അടുത്തേതാ? അടുത്തത് അഥർവവേദത്തിലെ കോപാലത ഉപനിഷത്തിൽ പറയുന്നത് എന്താണ്? ബ്രഹ്മാവിന്റെ സൃഷ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്നതും ബ്രഹ്മാവിനെ വൈദിക ജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നും അഥർവവേദത്തിലെ ഗോപാലതാവിന്റെ ഉപനിഷത്തിൽ 1:24 പറയുന്നു. ഓക്കെ. അപ്പൊ ബ്രഹ്മാവിന് വൈദികജ്ഞാനം ഉപദേശിച്ചു കൊടുത്തത് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഗോപാലോപനിഷത്തില് പറയുന്നു. ഓക്കെ. പറയുന്നു. അടുത്തത് നാരായണോപനിഷത്തിൽ എന്താണ് വ്യക്തമാക്കുന്നത്? പരമപുരുഷനായ നാരായണൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാനുഷ്ഠിച്ചു. അങ്ങനെ നാരായണനിൽ നിന്നും ബ്രഹ്മാവ് ജാതനായി. നാരായണൻ പ്രജാപതികളെല്ലാം സൃഷ്ടിച്ചു. അവിടുന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസുക്കളെയും സൃഷ്ടിച്ചു. 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചതും നാരായണൻ തന്നെ. നാരായണോപനിഷത്തിൽ പറയുന്നു. അതിലൊരു കാര്യം കൂടെ ആഡ് ചെയ്യാം. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്ന് തന്നെ. ഇത് എഴുതിയിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ രൂപവിസ്താരം കൃഷ്ണനും ഒന്ന് തന്നെ. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഓക്കെ. അടുത്തത് ബ്രഹ്മസംഹിത 5:1 പറയുന്നത് എന്താണ്? എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദനായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിത 5:1 പറയുന്നു. എല്ലാ കാരണങ്ങൾക്കും കാരണം ആദികാരൻ ആനന്ദനായകനുമായ ഗോവിന്ദൻ, അത് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. ഓക്കെ. അടുത്തത് ബുധ എന്നറിയപ്പെടുന്നവർ ആരാണ്? യഥാർത്ഥ വിദ്വാനായ ഒരാൾ മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് കൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നു. അത്രയും വേണോ പ്രഭുജി? മാത്രം ആരാധിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. അത്രയും മാത്രം പോരെ? അത് മതി. ശ്രീകൃഷ്ണനെ മാത്രം ആരാധിക്കുന്നത് ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. അടുത്തത് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ മൂഢന്മാർ എന്ന് വിളിക്കാൻ കാരണമെന്ത്? അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അത് രണ്ട് കാര്യമുണ്ട്. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു. വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത്ഗീത വിവരിക്കുന്നു. അതെ, അങ്ങനെയാണ് എഴുതിയിരിക്കണം. വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത്ഗീത വിവരിക്കുന്നു. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നത് കാരണം അവർക്ക് ആചാര്യനിൽ നിന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. എഴുതിയിട്ടുള്ളത് മൂഢന്മാർ ആരെന്ന് ചോദിച്ചിട്ടില്ലല്ലോ. അല്ല, അതും കൂടെ അതിൽ എഴുതിക്കാം. അപ്പൊ ക്ലിയർ ആവും അത്. അടുത്തത് കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിച്ചത്? ബന്ധുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. ഓക്കെ. ബന്ധുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരെയും യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. ഓക്കെ. അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനെ അഭിജ്ഞൻ എന്ന് പറയാൻ കാരണമെന്ത്? എല്ലാ ആവിർഭാവത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. പൂർണ്ണബോധവാനാണ് ഭഗവാൻ. പൂർണ്ണബോധവാനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാൻ അഭിജ്ഞൻ എന്ന് പറയുന്നത്. കാരണത്തിന്റെ കാരണം ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണബോധവാനാണെന്ന് പറയുന്നു. കാരണം ഞാൻ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ പറ്റി പൂർണ്ണബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായി അറിയില്ലെന്നും ഭഗവത്ഗീതയിൽ. അത് അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ഭഗവത്ഗീത 7:26 എന്താണ് പറയുന്നത്? ഭഗവാൻ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ പറ്റി പൂർണ്ണബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും ഭഗവാനെ പൂർണ്ണമായി അറിയുകയില്ലെന്നും ഭഗവത്ഗീത 7:26 കൃഷ്ണൻ അരുളി ചെയ്തു. ജീവജാലങ്ങൾ പലതരം ശരീരങ്ങളിൽ അനുഭവിക്കുന്ന യാതനകൾ എന്തെല്ലാം? ജീവജാലങ്ങൾ ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങൾ പലതരം ശരീരങ്ങളിൽ നിരന്തര യാതന അനുഭവിക്കുന്നു. അതാ ഇത് മാത്രം എഴുതിയാലും മതിയാവുമല്ലോ പ്രഭുജി. ജീവജാലങ്ങൾ ജനനം, രോഗം, ജന്മ, മൃത്യു, ജരാവ്യാധി. യാതനകൾ അനുഭവിക്കുന്നു. അത് ബാക്കി എഴുതണോ? ഇത്രയും മാത്രം മതിയാവോ? ഇത്ര മാത്രം മതി. അതിന് അനുഭവിക്കുന്ന യാതന. ബാക്കിയൊക്കെ അതിന്റെ ബൈ പ്രൊഡക്റ്റുകളാ. അതെ.
ഓക്കെ, അടുത്തത്. അടുത്തത്, ഈ കലിയുഗത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ലളിതമായ മാർഗം ഏതാണ്? ഭഗവാന്റെ മഹനീയ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് അസ്വസ്ഥത നിറഞ്ഞ ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുള്ള ലളിത മാർഗം. ജപോ പിന്നെ ശ്രവണവും മഹനീയ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവും. അതായത് ചുരുക്കി പറഞ്ഞ ഹരേ കൃഷ്ണ മഹാമന്ത്രം. മഹനീയമായ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണം. അതായത് മിനിമം പറഞ്ഞു കഴിഞ്ഞാൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അതെ. ഓക്കെ, അടുത്തത്. എന്തുകൊണ്ട് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്? ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കുമ്പോൾ ക്രമേണ മനസ്സ് മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധമാകുന്നു. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഇപ്രകാരം സഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗങ്ങൾ നൽകുന്നു. കുറച്ച് ഷോർട്ട് ചെയ്താ മെയിൻ ആയിട്ട് ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. എല്ലാ ഉപനിഷത്തുകളുടെയും സാരസംഗ്രഹമായ ഭഗവത്ഗീതയിൽ നേരിട്ട് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതും ശ്രവിക്കേണ്ടതാണ്. അല്ല, അത് ശരിയാണ്. അതിൽ ശരിക്കുള്ളത് ശ്രവിക്കണോണ്ടുള്ള അതിന്റെ ബെനിഫിറ്റ് ആണ് പറയുന്നത്. എന്താണ്? നമ്മളുടെ ഉള്ളിലെ ഹൃദയത്തിലുള്ള അഴുക്ക് അല്ലെ, അത് നീക്കം ചെയ്യാതെ ഭഗവാനോട് സ്നേഹം കൃഷ്ണനിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. രാജസ്യം താമസിയാൻ പ്രകൃതി ഗുണം മലിനീകരിക്കപ്പെട്ട ഭക്തി ഹൃദയങ്ങളിൽ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ പവിത്രീകരിക്കുന്നു. അങ്ങനെ എഴുതാം. അതായത് മെയിൻ ആയിട്ട് നമ്മള് ഇതൊക്കെ ശ്രവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നുള്ളതാണ്. അത് ശ്രവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അഴുക്ക് അല്ലെ, മാലിന്യങ്ങൾ നീക്കം ചെയ്യും, ഭഗവാനോട് സ്നേഹം വർദ്ധിക്കുകയും ചെയ്യും. ഓക്കെ, അടുത്തത്. ഭഗവത്ഗീത ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തന് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഭഗവത്ഗീതകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഇപ്രകാരം സഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗങ്ങൾ നിർദ്ദേശങ്ങൾ നൽകുന്നു. ഓക്കെ, ഇപ്പൊ പറഞ്ഞത് തന്നെയല്ലേ അത്? ഭഗവത് ലീലകളെന്നല്ലേ? ലീലകൾ തന്നെയാണ് ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ. ഓക്കെ, അടുത്തത്. സംഭവാദ് അസംഭവാദ് ഇവയുടെ അർത്ഥം വിശദീകരിക്കുക. സംഭവാദ് സകല കാരണക്കാരനായ പ്രഭുവിനെ ആരാധിക്കുന്നത്. അസംഭവാദ് പരമമല്ലാത്തതിനെ ആരാധിക്കുന്നു. അസംഭവം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആരാധിക്കുക, അസംഭവം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അല്ലാത്തതിനെ ആരാധിക്കും. ഭഗവാൻ ഇല്ലാത്തത് എന്തോ അതൊക്കെ അസംഭവത്തിൽ. ആത്മാവ് എന്നുള്ള ബന്ധമില്ല. സംഭവം എല്ലാറ്റിനും കാരണമായ പരമപുരുഷ ഭഗവാനെ ആരാധിക്കുക, അത് സംഭവാദം. അസംഭവാദം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അല്ലാത്ത മറ്റൊന്നിനെ ആരാധിക്കുക, അത് അസംഭവാദം. നമ്മ ആരാധന ഒക്കെ നടത്തുന്നത് ഭഗവാനല്ല, അപ്പൊ അത് അസംഭവം എന്ന് പറയും. സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെ കാരണപുരുഷനായ ഭഗവാനെ ആരാധിക്കുക, അത് സംഭവാദം. കഴിഞ്ഞു. ഓക്കെ, നമുക്ക് 14 സ്റ്റാർട്ട് ചെയ്യാം. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോപയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. ഓക്കെ, മാതാജി. ഹരിയാണ് 14ാമത്തെ മന്ത്രം പറഞ്ഞത്. സംഭവാദിം ച വിനാശം ച യസ്തദ് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്തോ സംഭൂതമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്ത സംഭവത്യ അമൃതമശ്നുതേ. അതെ, അതിൽ പറയുന്നത് എന്താണ്? പരമദിവ്യാത്മ പുരുഷനായ ശ്രീകൃഷ്ണൻ
അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായി അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അന്യതമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭൗതിക സാമ്രാജ്യത്തെ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അപ്പൊ ഒരു ഭക്തനിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മാറ്റാണ്. ഒന്നാമത്തത് ഭഗവാന്റെ നാമരൂപ ലീലകൾ, ഇത് നമുക്ക് മനസ്സിലാവും. പിന്നെ ഭൗതിക സൃഷ്ടി എന്താണെന്ന് നശ്വരമാണെങ്കിലും ഭൗതിക സൃഷ്ടി എന്താണെന്ന് മനസ്സിലാവും. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ ഈ ഭൗതികത്തിൽ നിന്ന്, അതായത് ഭൗതിക അന്തരീക്ഷം, ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ആത്മീയ പ്രകൃതിയിലേക്ക് കടക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ കടക്കുമ്പോൾ, അങ്ങനെ കടന്നു കഴിഞ്ഞാൽ എന്താണ് സച്ചിദാനന്ദമായ ജീവിതം നമുക്ക് ആസ്വദിക്കാനും കഴിയും. ഇത് സ്റ്റെപ്പ് വരെയാണ്. ഭഗവാനെ പറ്റി അറിയണ്, ഭൗതിക പ്രകൃതിനെ പറ്റി അറിയണ്, പിന്നെ ഈ ഭൗതിക പ്രകൃതിനെ എങ്ങനെ നമ്മൾ കടക്കേണ്ട രീതി മനസ്സിലാക്കണം, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു, അങ്ങനെ നമ്മൾ കടക്കുന്നു. ഇങ്ങനെ പല പല സ്റ്റെപ്പുകളാണ് ഇതിൽ പറയുന്നത്. നമ്മൾ അതിനാണ് ശരീരം പരിശുദ്ധീകരിക്കുന്നത്, അല്ലെ? ശരീരം പരിശുദ്ധീകരിച്ചു, പിന്നെ നമ്മുടെ ആത്മാവ് എന്താണെന്ന് മനസ്സിലാവണം, പിന്നെ പരമാത്മാവ് എന്താണെന്ന് മനസ്സിലാവണം, പിന്നെ എന്താണ് ഭഗവാൻ സാക്ഷാൽ ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവണം, പിന്നെ ഭഗവാനായിട്ട് നേരിട്ട് സംവദിക്കുകയാണ് ചെയ്യുന്നത്. ആ ആനന്ദമയം നമ്മൾ ആസ്വദിക്കും. ഇങ്ങനെ സ്റ്റെപ്പായിരുന്നു. അപ്പൊ അതിന് വേണ്ടത് എന്താണ്? ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ നമ്മൾ ഇക്കാര്യങ്ങളെല്ലാതും മനസ്സിലാക്കണം. ഗുരു സാധു ശാസ്ത്രം, ഇതാണ് ശ്ലോകത്തിന്റെ അർത്ഥം. ഭാവാർത്ഥം: ഭൗതിക മുന്നേറ്റത്തിലുണ്ടെങ്കിലും ജന്മ മൃത്യു ജര വ്യാധികളില്ലാത്ത ഒരവസ്ഥയും സംജാതമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർക്കെന്ന് പറഞ്ഞാൽ ഭൗതിക വ്യക്തികൾക്ക് എത്ര പുരോഗമിച്ചാലും എത്ര സയൻസ് ഉയർന്നാലും ഈ 4 കാര്യങ്ങൾ മാറ്റം വരുത്താൻ കഴിയില്ല. ജന്മ മൃത്യു ജര വ്യാധി, ഇത് കൺഫേം ആണ്. അപ്പൊ അത് നമുക്ക് മനസ്സിലായി. നമുക്കിത് മാറ്റം വരുത്താൻ കഴിയില്ല. നമുക്ക് മരണത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല, നമ്മളെ ജരനെ നിയന്ത്രിക്കാൻ കഴിയില്ല, വ്യാധിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. വ്യാധി ഇന്നലെ വേറെ എന്നായിരുന്നു, ഇന്ന് അതിന്റെ പേര് മാറി, ഇത്രയുള്ള വ്യത്യാസം. ബാക്കിയൊക്കെ അതേപോലെ തന്നെ നിലനിൽക്കണം. അസുഖത്തിന്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു, ടാബ്ലറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. ഭൗതിക പ്രകൃതിയുടെ സകല വസ്തുക്കളും കർക്കശമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനമാണ്. നമ്മൾ എല്ലാവരും, എല്ലാ വസ്തുക്കളും, സകല വസ്തുക്കളും എന്താണ്? പ്രകൃതി നിയമങ്ങൾക്ക് അധീനമാണ്. പ്രകൃതിയുടെ നിയമം, അത്രയും പ്രകൃതിയുടെ ഒരു കോംപ്രമൈസും ഇല്ല. പ്രകൃതിക്ക് ഒരു കോംപ്രമൈസും പ്രകൃതി തരില്ല. നമുക്ക് ഭഗവാൻ കോംപ്രമൈസ് തരും, പക്ഷെ പ്രകൃതി ഒരു കോംപ്രമൈസും തരില്ല. റൂൾ അങ്ങനെയാണ്, അല്ലെ? നമുക്കറിയാം, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്താ ചെയ്യാ? എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആസ് പെർ റൂൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. അതാണ് പോലീസ് ഉദ്യോഗസ്ഥൻ. അപ്പൊ ഇതെന്താണ്? ഭൗതിക പ്രകൃതിയിലെ ദേവന്മാരെന്താണ്? കറക്റ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരാണ്. നമ്മളെ നാട്ടിലത്തെ ഡ്യൂട്ടി ചെയ്യുന്നവരല്ലാരും. അത് ഭഗവാന്റെ വിശ്വസ്ത സേവകരാണ്. അവര് ഒരു അണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റില്ല. നമ്മളുണ്ടെങ്കിൽ പോലീസിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൈയും കാര്യങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പോലീസ് വിടും, അല്ലെ? ഇവര് ഒരു ഓപ്ഷനും ഇല്ല. ഇവര് ഭഗവാൻ പറഞ്ഞ അതേ കാര്യം, ആ റൂള് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം പറ്റും. അതിന് പ്രകൃതി നിയമം, കർശനമായ പ്രകൃതി നിയമങ്ങളാണ് ഉള്ളത്. നമുക്ക് അതിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. ജനന, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവിൽ മരണം എന്നീ ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകും. അതൊരു ഫ്ലോ ആണ്. ആ ഫ്ലോയിൽ കൂടെ എല്ലാതും ഇങ്ങനെ കടന്നു പോകും. ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കും. എന്നാൽ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂറുകൾ മാത്രം. അപ്പോൾ എല്ലാവർക്കും എന്താണ്? ജനന മരണങ്ങളുണ്ട്. സൂക്ഷ്മ പ്രാണിക്കാനും ജനനമുണ്ട്, മരണമുണ്ട്. ബ്രഹ്മാവിനും ജനനവും മരണമുണ്ട്. പക്ഷെ എന്താണ്? കാലദൈർഘ്യം വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ ഈ സംഭവം അവിടെ നടന്നിരിക്കും. ദശലക്ഷക്കണക്കിന് ബ്രഹ്മാക്കൾ പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. ദശലക്ഷക്കണക്കിന് ബ്രഹ്മാക്കൾ എന്നാണ് പറഞ്ഞു. നമ്മളെ രീതിയിൽ നമുക്കൊരു ബ്രഹ്മാവ് അറിയുള്ളൂ, അല്ലെ? 4 തലയുള്ള ബ്രഹ്മാവ് അല്ല, ദശലക്ഷക്കണക്കിന് ബ്രഹ്മാക്കന്മാരുണ്ട്. അപ്പൊ അതിന് പറഞ്ഞാൽ അത്രയധികം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടത്തിനും ഓരോ ബ്രഹ്മദേവന്മാരുണ്ട്. അവിടുത്തെ നിയമങ്ങൾ വേറെയാണ്, അവിടുത്തെ ജീവിത രീതികൾ വേറെയാണ്, അവിടുത്തെ സങ്കല്പങ്ങൾ വേറെയാണ്, ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ ആർക്കായാലും അവർക്കും എന്തുണ്ടെന്നാ പറയുന്നത്? ആ മരണം ഉണ്ട്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അതോ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കുന്നു. ഇത് കാരണം മർത്യലോകം, അതായത് ഈ പ്രപഞ്ചം, ഈ ബ്രഹ്മാണ്ടങ്ങളെ മുഴുവൻ മർത്യലോകം എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മളെ ബ്രഹ്മാണ്ടത്തിൽ മാത്രമല്ല, എല്ലാ ബ്രഹ്മാണ്ടത്തിലും എന്താണ്? മൃത്യു, ജര, വ്യാധി ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ സർക്കുലേഷനാണ്. ദശലക്ഷക്കണക്കിന് ബ്രഹ്മാക്കളെ പോലെ ഇന്നോ നാളെയോ, അത് പറഞ്ഞു നമ്മള് ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. രാഷ്ട്രീയക്കാരായാലും നല്ല രീതിയിലുള്ള രാഷ്ട്രീയക്കാർ, വേറെ ഉള്ളത് ചിന്തിക്കേണ്ട. രാഷ്ട്രീയക്കാരെന്നും പറയുന്നത് നമ്മൾ പെട്ടെന്ന് ഒരു ചിന്താഗതി വരും. അതല്ല,
നല്ല രീതിയിൽ ചിന്തിക്കുന്ന, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരെ പറ്റി ചിന്തിക്കുമ്പോഴും അവരെന്താണ്, ശാസ്ത്രജ്ഞന്മാരും എന്താണ്, മരണമുക്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ പറ്റി അവർക്ക് വിവരമില്ല. കാരണം ഇവര് ഒരിക്കലും നമുക്ക്, അതായത് നമ്മള് ചെളിയിൽ നിന്നിട്ട് ചെളിവെള്ളം കൊണ്ട് നമ്മൾ കുളിക്കണ പോലെയാണ്, വൃത്തിയാക്കാൻ വേണ്ടി ചെളിവെള്ളം എടുത്ത് ഒഴിക്കണ പോലെയാണ് ഇവര് മരണമുക്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും സാധ്യമല്ല അല്ലെ? ചെളിവെള്ളത്തിൽ ഇറങ്ങിയതിന് ചെളിവെള്ളം വെച്ചോണ്ടിരുന്ന എന്താ സ്ഥിതി? ഒരിക്കലും നമ്മളെ അഴുക്ക് പോവില്ല എന്നത് പറഞ്ഞ പോലെയാണ് ഇവര് ചെയ്യുന്നത്. ആധുനിക മനുഷ്യർ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖരാണ്. അവർക്ക് വേദങ്ങള് എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ ഇതിഹാസങ്ങൾ ഇതിൽ നിന്നൊന്നും എന്താണ് ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖരാണ്. അവരത് ഇഷ്ടപ്പെടുന്നില്ല. അവരൊക്കെ അത് മാറ്റിവെച്ചിട്ട് അവരവരുടേതായ രീതിയിലുള്ള നിയമങ്ങളും ഊഹാഭോഗങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു പുരാണം പ്രകാരം പറയുന്നു, വിഷ്ണു ശക്തി പരാപ്രോക്തോ ക്ഷേത്രജ്ഞാക്യ തഥാപര അവിത്യകർമ്മ സംചേന തൃതീയ ശക്തിരീക്ഷതേ. പറയുന്നത് വിഷ്ണു പുരാണത്തിൽ ഭഗവാൻ ഉത്കൃഷ്ട ശക്തി, പര, അധമശക്തി, അപര, ഭിന്ന ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു. ജനറലായിട്ട് ഭഗവാന് 3 ശക്തികൾ ഉണ്ടെങ്കിലും വിഷ്ണു പുരാണത്തിൽ പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പര, അപര. പര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി അല്ലെങ്കിൽ ആന്തരിക ശക്തി, ആത്മീയ ശക്തി, അതായത് യോഗമായ അല്ലെങ്കിൽ രാധാറാണി. അടുത്തത് ഇപ്പുറത്ത് ദുർഗ ശക്തി അല്ലെങ്കിൽ പ്രകൃതി അല്ലെങ്കിൽ മഹാമായ എന്നൊക്കെ നമുക്ക് ഇപ്പുറത്ത് അതിനെ അപര എന്ന് പറയും. മറ്റേത് പര. പര എന്ന് പറയുമ്പോ ആന്തരിക ശക്തി, അപര എന്ന് പറയുമ്പോ പ്രകൃതി ശക്തി. ഭൗതിക പ്രകൃതി അധമശക്തി. ഈ ഭൗതിക പ്രകൃതിനെ തന്നെയാണ് അധമശക്തി എന്ന് പറയുന്നത്. അധമശക്തി ജീവശക്തിയെ അജ്ഞാതമായ ആവരണം ചെയ്ത കാമ്യകർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കും. അപ്പൊ ഈ പ്രകൃതി ശക്തി, ഭൗതിക ശക്തി നമ്മുടെ ആത്മാവിനെ ചുറ്റും ഒരു കോട്ട് കൊണ്ട് ഇട്ട് തരും. പലതരം കോട്ടുകൾ, പലതരം ഡ്രസ്സുകൾ. അതാണ് നമ്മുടെ ശരീരം. നമ്മൾ ഇവിടെ ഇറങ്ങുമ്പോൾ തണുപ്പുള്ള സ്ഥലത്ത് തണുപ്പുള്ള ഡ്രസ്സ് ഇടും, ചൂടുള്ള സ്ഥലത്ത് ചൂടുള്ള ഡ്രസ്സ് ഇടുന്ന പോലെ നമുക്ക് ഓരോ ശരീരങ്ങൾ ഇങ്ങോട്ട് തരാം. ആ ശരീരം അനുസരിച്ച് പിന്നെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ, അതായത് നമ്മൾ പറയില്ല എന്താണ്, ഒരു മിക്സി ആണെങ്കിൽ ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മിക്സിയുടെ സ്വഭാവം കാണിക്കും, എന്നാൽ ടി വി ആണെങ്കിൽ ടിവിയുടെ സ്വഭാവം കാണിക്കും, നായ ആണെങ്കിൽ നായയുടെ സ്വഭാവം കാണിക്കും. അത്രേ ഉള്ളൂ വ്യത്യാസം. അതാണ് പറയുന്നത്. പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതമായ ഭഗവത്നാമം. അപ്പൊ പരാപ്രകൃതി അതാണ് ആത്മീയ ശക്തി, ഭഗവാന്റെ ആന്തരിക ശക്തി. അവിടെ ശാശ്വതമാണ്, അതിന് ഏത് സമയത്തും നിലനിൽപ്പുണ്ട്. അത് മരണരഹിതമാണ്, അവിടെ ജനന മരണങ്ങളില്ല. മരണരഹിതം എന്ന് പറഞ്ഞാൽ അവിടെ ജനന മരണങ്ങളില്ല. അതാണ് ഭഗവത്നാമം, അതാണ് ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞത്. ഭഗവത്ഗീതയിൽ ഇത് പറയുന്നുണ്ട്. പരസ്തമസ്തുഭാവേനോ വ്യക്തോ വ്യക്താ സനാതന സായേഷ്ട സർവേഷു ഭൂതേഷു നശ്യത്നാ വിനശ്യതി. ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോ ലോകങ്ങൾ തുടങ്ങി ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവ ഉൾപ്പെടെ ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം തന്നെ, നമ്മളെ ബ്രഹ്മാണ്ടത്തിൽ തന്നെ പല ലോകങ്ങളുണ്ട്. 14 ലോകങ്ങളുണ്ട്. അതിന് ജനറൽ ആയിട്ട് എത്രയായിട്ടാണ്? 3 ആയിട്ട് തിരിച്ചിരിക്കുന്നത് മാത്രം. ഉയർന്ന ലോകങ്ങള്, തപോലോകം, ജനലോകം, ബ്രഹ്മലോകം എന്നുള്ളത്. പിന്നെ ഭൂലോകം, പിന്നെ തലാതലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള താഴത്തുള്ള ലോകങ്ങൾ, പാതാളം വരെയുള്ള ലോകങ്ങള്. ഇതിൽ തന്നെ പിന്നെ നമുക്ക് പല പല ലോകങ്ങൾ കാണാൻ പറ്റും. അതാണ് സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ ഉൾപ്പെടെ ഗ്രഹങ്ങൾ പലതരം. അതിൽ തന്നെ നാഗലോകങ്ങള്, അതേപോലെ ധ്രുവലോകം, ഭഗവാന്റെ പരമശിവന്റെ ലോകങ്ങള്, അതുപോലെ തന്നെ മഹാമായയുടെ ലോകങ്ങൾ, ഇങ്ങനെ വീണ്ടും പല പല ലോകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാവരും കൂടിയിട്ടാണ് ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. ചില താണതരം ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ അന്ത്യത്തിൽ വിനാശമടയുകയും ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ചില ഗ്രഹങ്ങൾ, ഇതിൽ തന്നെ പല ഗ്രഹങ്ങളുണ്ട്. ഒരു പ്രപഞ്ചത്തിൽ തന്നെ അനവധി ഗ്രഹങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം അല്ലെ, നമ്മുടെ ചുറ്റുപാട് നമുക്ക് അറിയാവുന്ന രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം, അങ്ങനെയുള്ള, അങ്ങനെ എങ്ങനെ കണക്കൂട്ടിയാലും പലതരം ഗ്രഹങ്ങളുണ്ട്. ഈ ഗ്രഹങ്ങൾ എന്താണ്, ഏത് സമയവും നശിക്കും, പിന്നെ അത് ഇങ്ങനെ വരും, വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ജനന മരണ ചക്രങ്ങൾ പോലെ ഇതിനും ജനന മരണ ചക്രങ്ങളുണ്ട്. അത് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ അത് സംഭവിക്കും, പിറ്റേ ദിവസം അത് വരും. ഇതൊക്കെ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്. സത്യ, ത്രേതോ, താപര, ഗാപര, കലി. ഭൂമിയിലെ ചതുർയുഗങ്ങളിലെ കാലയളവ് 12,000 വർഷമാണ്.
അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമുക്ക് ഞാനിപ്പോ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോണില്ല. 4 യുഗങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം അല്ലെ? സത്യുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കലിയുഗമാണ് ഇപ്പൊ നടക്കുന്നത്. ദ്വാപരയുഗം ഉണ്ട്, ത്രേതായുഗം ഉണ്ട്. അപ്പൊ അതിന്റെ വർഷങ്ങൾ, ബ്രഹ്മാവിന്റെ വർഷമൊക്കെ നമുക്കറിയാം. 311.04 ലക്ഷം കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ. അപ്പൊ അതിന്റെ കണക്കും കാര്യങ്ങളും അറിയാം നമുക്ക്. അതിലേക്ക് ഞാൻ ഇപ്പൊ ഡീറ്റെയിൽ പോണില്ല. ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ പ്രപഞ്ചാവിഷ്കാരം മുഴുവനും വിനാശമടയുന്നു. അപ്പൊ 2 തരം സംഭവമുണ്ട്. ഒന്ന്, ബ്രഹ്മാവിന്റെ രാത്രി ആവുക, ആ സമയത്തും എല്ലാതും നാശമടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിവിറ്റീസ് സ്റ്റോപ്പോ, നമുക്ക് രാത്രി ആവണ വരെ നമ്മൾ നശിച്ചു പോണില്ല, ആക്ടിവിറ്റീസ് സ്റ്റോപ്പോ എന്നത് പറഞ്ഞ പോലെ ഓരോ ബ്രഹ്മാവിന്റെ ദിവസത്തിലും അത് സംഭവിക്കുന്നുണ്ട്. കൂടാതെ ബ്രഹ്മാവിന്റെ ജീവിത അന്ത്യത്തിലും ഇത് സംഭവിക്കും. 2 സമയത്ത് ഇത് സംഭവിക്കുന്നുണ്ട്. ഉയർന്ന ലോകമായ സൂര്യനിലും ചന്ദ്രനിലും മറ്റും കഴിയുന്ന ജീവജാലങ്ങളും അതുപോലെ ഭൂമിയിൽ മറ്റു ലോകത്ത് കഴിയുന്നവരും അധോലോകത്ത് കഴിയുന്നവരുമെല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്തെ പ്രളയജലത്തിൽ ആഴുന്നു. അതായത് നിദ്ര എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ അല്ലെങ്കിൽ ആക്ടിവിറ്റി ഇല്ലാത്ത സമയം. അതെന്താണ്? ഏത് ലോകത്തിലുള്ള ജീവാത്മാക്കളാണെങ്കിലും എല്ലാവരും എന്താണ് രാത്രി സമയത്ത്, നിശാ സമയത്ത് എന്താണ് അവിടെ ഒരു ആക്ടിവിറ്റീസും ഒന്നും ഉണ്ടാവില്ല. അത് നമ്മളിപ്പോ ജനറൽ ആയിട്ട് നമ്മൾ ചിന്തിക്കുന്ന പോലെ ആധ്യാത്മികമായ അവരുടെ നിലനിൽപ്പ് തുടരുന്നുവെങ്കിലും ഈ കാലയളവിൽ ഒരു ജീവിവർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ഈ അപ്രകൃത കാലത്തെ അവ്യക്തം എന്ന് വിളിക്കപ്പെടുന്നു. ആ സമയത്ത് ജീവജാലങ്ങളുണ്ട്, അവിടെ ആധ്യാത്മിക രൂപമുണ്ട്, നമുക്ക് ആത്മീയ ലെവൽ അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, നമ്മൾ മനുഷ്യ രൂപമായിട്ട് അല്ലെങ്കിൽ ജീവവർഗമായിട്ട് പ്രത്യക്ഷപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ കാലത്തെയാണ് അവ്യക്തം എന്ന് വിളിക്കപ്പെടുന്നത്. എന്നാൽ ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ എല്ലാ പ്രപഞ്ച സർഗങ്ങളും നാശമടയുന്ന മറ്റൊരു അവസ്ഥയുണ്ട്. അപ്പൊ പറഞ്ഞത് തന്നെ ഒരെണ്ണം ബ്രഹ്മാവിന്റെ ദിവസത്തിലും ഒരെണ്ണം ബ്രഹ്മാവിന്റെ ആയുർദൈർഘ്യത്തിലും ജീവിതാവസാനത്തിലും വരുന്നത്. എന്നാൽ ഈ 2 അവസ്ഥകൾക്ക് അതീതമായി മറ്റൊരു അപ്രകീടാവസ്ഥ, ആധ്യാത്മിക പ്രകൃതിയുണ്ട്. ഈ പറഞ്ഞത് തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്രകീടിതാവസ്ഥ എന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ള അവസ്ഥ, അത് പ്രകൃതി ഉണ്ട്. കാരണം എന്താണ്, നശിക്കാത്ത ഒരു ലോകമുണ്ട്. ആത്മീയ ഭൗതിക ലോകം മുഴുവനും നശിച്ചു, ഈ പ്രപഞ്ചം മുഴുവനും നശിച്ചു, ബ്രഹ്മാണ്ടങ്ങൾ മുഴുവനും നശിച്ചു. പക്ഷെ നശിക്കാത്ത ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് ആത്മീയ പ്രകൃതി എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ അന്തരിംഗ ശക്തി എന്ന്. അവിടെ ഇതേപോലെ തന്നെ അനേകം വൈകുണ്ഠ ഗ്രഹങ്ങളുണ്ട്, അങ്ങനെയാണ് പറയുന്നത്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ അവിടെയുണ്ട്, ആത്മീയ ഗ്രഹങ്ങളുണ്ട് അവിടെ. ഇവിടെ ചന്ദ്രനും ഭൂമി അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളുള്ള പോലെ തന്നെ അവിടെയും ആത്മീയ ഗ്രഹങ്ങളുണ്ട്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ ശാശ്വതമായി നിലകൊള്ളും, അവ നശിച്ചു പോവില്ല. ഇവിടുത്തെ ഗ്രഹങ്ങൾ വന്ന് പോയിക്കൊണ്ടിരിക്കും, അവിടെ അത് സംഭവിക്കില്ല. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4ൽ 1 ഭാഗം മാത്രമാണ്, ഏകപാദ വിഭൂതി. അതായത് നമ്മൾ ഈ ബ്രഹ്മാണ്ടങ്ങൾ എന്ന് പറഞ്ഞില്ലേ, കുറെ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടെന്നുണ്ട്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ എവിടെയുണ്ട്? ഭൗതിക ലോകത്തിൽ തന്നെയുണ്ട്. അതിലൊരു ബ്രഹ്മാണ്ടത്തിലാണ് നമ്മളെല്ലാവരും 14 ലോകത്തില്, ഭൂലോകത്തില് നമ്മൾ നിലനിൽക്കുന്നത്. അതേപോലെ തന്നെ അനവധി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടല്ല. ഈ ബ്രഹ്മാണ്ടങ്ങൾ എല്ലാതോടും കൂട്ടി നിൽക്കുക, എന്നിട്ട് ഒരു സ്ഥലത്ത് വെച്ച് നിൽക്കുക. അത് ഭഗവാന്റെ ഈ 2 ശക്തികൾ, അതായത് ബഹിരംഗ ശക്തിയും അന്തരംഗ ശക്തിയും. അപ്പൊ ബഹിരംഗ ശക്തിയുടെ ബഹിരംഗ ശക്തി, ഭഗവാന് 100 സ്ഥലം ഉണ്ടെങ്കിൽ 100 റൂം ഉണ്ടെങ്കിൽ 25 റൂമുള്ളൂ എന്ത് ഭൗതിക പ്രകൃതി, 75 റൂമും എന്താണ് ആത്മീയ പ്രകൃതിയാണ്. അപ്പൊ 75, അത് 25% മാത്രമുള്ളൂ ഇത് ഭൗതിക പ്രകൃതി. ഈ ബ്രഹ്മാണ്ടങ്ങൾ എല്ലാതും കൂട്ടിയാലും, എല്ലാ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ എല്ലാതും കൂട്ടിയാലും ഭഗവാന്റെ ലോകത്തിന് വെച്ച് നോക്കുമ്പോ 25% ഉള്ളൂ. 75% ആത്മീയ പ്രകൃതിയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിനെ പറയുന്ന പേരാണ് ഏകപാദ വിഭൂതി. വിവിധ ബ്രഹ്മാണ്ടങ്ങളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4ൽ 1 ഭാഗം മാത്രമാണ്, ഏകപാദ വിഭൂതി. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞാൽ, ഏകപാദ വിഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഭഗവാന്റെ ശക്തിയുടെ അതായത് ആത്മീയ പ്രകൃതിയും ഭൗതിക പ്രകൃതിയും എടുത്തു കഴിഞ്ഞാല് ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ വെറും 25% ഉള്ളൂ. 75% ആത്മീയ പ്രകൃതിയാണ്. ഭഗവത് വിഭൂതിയുടെ 4ൽ 3 ഭാഗമടങ്ങിയ ആത്മീയ പ്രകൃതി ത്രിപാദ വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് പുറത്താണ്. ത്രിപാദ വിഭൂതി അതായത് ആത്മീയ സ്ഥലം നമ്മൾ പറഞ്ഞ വൈകുണ്ഠ ലോകങ്ങൾ, അത് 75% വരും. അതായത് നമ്മുടെ ഈ എല്ലാ ഗ്രഹത്തിന്റെയും ബ്രഹ്മാണ്ടങ്ങളെല്ലാത്തിന്റെയും
3 ഇരട്ടി സ്ഥലം എവിടെ ഉണ്ടാവും? ആത്മീയ പ്രകൃതിയിൽ ഉണ്ടാവും. അതാണ് പ്രതിപാദ വിഭൂതി. അവിടേക്ക് ഈ ബ്രഹ്മാവിന് സ്ഥാനമില്ല. അവിടേക്ക് ബ്രഹ്മാവിന് കടക്കാനേ പറ്റില്ല. ബ്രഹ്മാവിന്റെ അധികാര പരിധിയിൽ പെട്ടതല്ല അത്. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും പോലെ ഒന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് യാതൊരു റോളും ഇല്ല അമേരിക്കയിൽ എന്ന് പറഞ്ഞ 2 ലോകങ്ങളാണ്. ഇന്ത്യ 25%, അമേരിക്ക 75%. അമേരിക്കനെ നമ്മൾ ഇതിനെ ത്രിപാദ വിഭൂതി എന്നും ഇന്ത്യനെ ഏകപാദ വിഭൂതി എന്നും പറയും. അത്ര ഉള്ളത്. അപ്പൊ ഇതില് ഇവിടുത്തെ ഒരു ശക്തിക്കും അവിടുത്തെ യാതൊന്നിനും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഏത്? ആത്മീയ ശക്തിയുടെ കാര്യങ്ങളിൽ ഇടപെടാൻ ആർക്കും കഴിയില്ല. ബ്രഹ്മാവിനടക്കം കഴിയില്ല എന്നാ പറയുന്നത്. അത് മുഴുവനും കൺട്രോൾ ചെയ്യുന്നത് ഭഗവാന്റെ അന്തരിംഗ ശക്തിയാണ്. ഇവിടെ മുഴുവനും കൺട്രോൾ ചെയ്യുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്, അല്ലെങ്കിൽ ദുർഗാദേവിയാണ്. അത് കാരണമാണ് ബ്രഹ്മാവ്, നമുക്കറിയാം, കഥകളിൽ കേട്ടിട്ടുണ്ടാവും അല്ലെ, എന്തെങ്കിലും പ്രശ്നം വരുമ്പോ ബ്രഹ്മാവും ദേവന്മാരും എല്ലാവരോടും ചെന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. എവിടെ? ക്ഷീരസമുദ്രത്തിന്റെ സൈഡിൽ നിന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കണായിട്ട് കാര്യം. അത്രയും പവറുള്ളൂ. അങ്ങോട്ട് കടന്ന് അവിടെ ചെന്ന് പറയാനുള്ള പവർ ആർക്കില്ല? ബ്രഹ്മാവിനില്ല. എന്നിട്ട് ബ്രഹ്മാവിന് ഭഗവാൻ നിർദ്ദേശങ്ങൾ കൊടുക്കാണ്, ഹൃദയത്തിലേക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാണ് ചെയ്യുന്നത്. അതാണ് അവിടെ അധികാരമില്ല എന്ന് പറയുന്നത്. അധ്യാത്മ പ്രകൃതിയിൽ അധിവസിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനാണ്, ശ്രീകൃഷ്ണനാണ്. ആ ആത്മീയ പ്രകൃതിയില് അവിടെ അധിവസിക്കുന്നത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. ഭഗവത്ഗീതയിൽ ഉറപ്പിച്ചു പറയുന്നത് പോലെ അവിടത്തെ സമീപിക്കണമെങ്കിൽ കലപ്പില്ലാത്ത ഭക്തിയുത സേവനം കൊണ്ടല്ലാതെ ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം എന്നിവ കൂടെ സാധ്യമല്ല. അതായത് ഭക്തിയല്ലാതെ, ഭഗവത്ഗീത ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഭക്തിയല്ലാതെ വേറൊരു മാർഗം കൊണ്ടും ഭഗവാനെ കർമ്മയോഗം ചെയ്താലും ജ്ഞാനയോഗം ചെയ്താലും അഷ്ടാംഗ യോഗമൊക്കെ ചെയ്താലും ഭഗവാനിലേക്ക് എത്തില്ല. ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ ഭക്തിയോഗം തന്നെ ചെയ്യണം. ഒരു മാർഗം ഭക്തിയോഗം മാർഗങ്ങൾ എന്ത് ചെയ്താലും ഭക്തിയോഗം ചെയ്യാതെ പറയില്ല. അഭ്യാസം കഴിഞ്ഞ് എന്ത് അഭ്യാസം എന്ന് പറയുന്ന പോലെ തന്നെ എന്ത് ചെയ്താലും ലാസ്റ്റ് എന്താണ്? ഭക്തിയോഗത്തിലേക്ക് കടക്കാതെ ആ വ്യക്തിക്ക് ഭഗവാനെ സമീപിക്കാൻ കഴിയില്ല. ഇതൊക്കെ എളുപ്പത്തിന്, ഇതൊക്കെ നമുക്ക് ജ്ഞാനയോഗം കിട്ടുമ്പോ ഭക്തിയോഗത്തിന് ഈസിയാണ് അല്ലേ? ഭഗവാൻ പറയുന്നുണ്ട് ജ്ഞാനിയാണ് എനിക്ക് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താണ്? എന്തായാലും ഭക്തിയോഗം ചെയ്യണം. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ സൂര്യൻ, ചന്ദ്രൻ എന്നിവയിൽ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അത് നമ്മൾ പറഞ്ഞു അല്ലെ. നമ്മള് എവിടേക്ക് വേണമെങ്കിലും നമുക്ക് പോവാം, വളരെ ചോയ്സ് ഉണ്ട്. അപ്പൊ എന്താണ്? കാമ്യകർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ അവരെന്താണ്? ഉയർന്ന ലോകത്തിലേക്ക് പോവാം. ബ്രഹ്മലോകം വരുമ്പോ സൂര്യന്റെ ലോകം, ചന്ദ്രലോകം, അങ്ങനെ ഏത് ലോകങ്ങളിലേക്കും, ഇന്ദ്രന്റെ ലോകം, ഇവിടേക്കൊക്കെ കടക്കാം. ജ്ഞാനികളെയും യോഗികളെയും ഇതിനേക്കാൾ ഉത്കൃഷ്ടമായ ലോകങ്ങളായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങളിലും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മികളെക്കാളും ബെറ്റർ ആണ് ആര്? ജ്ഞാനികൾ അല്ലെങ്കിൽ യോഗികൾ. അവർക്ക് എന്താണ്? അതിനേലും ഉയർന്ന ലോകങ്ങൾ. അതാണ് മഹർലോകം, ജനലോകം, തപോലോകം, ബ്രഹ്മലോകം. അവിടേക്ക് ഉയർപ്പെടാം എന്നിവിടേക്ക് ഉയർത്തപ്പെടുന്നു. അവർ ഭക്തി സേവനത്തിൽ വീണ്ടും യോഗ്യത നേടി കഴിയുമ്പോൾ അപ്പൊ എന്താണ്? പുണ്യകർമ്മങ്ങൾ ചെയ്ത് സ്വർഗലോകത്ത് പോയി. അവിടെ അത് തീരുമ്പോ താഴ്ത്തിക്ക് പോരും. അല്ലെങ്കിൽ നമ്മൾ അവിടെ വെച്ചിട്ട് വീണ്ടും ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ലോകത്തിലേക്ക് പോവും. അല്ലെങ്കിൽ അവിടെ ചെന്ന് തപോലോക മഹർലോകത്തിൽ ചെന്ന് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ഉയരും. ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും താഴ്ത്തിക്ക് പോരും. അവർ ഭക്തിയുത സേവനത്തിൽ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ, ഭക്തിയുത സേവനം ഭക്തിയിൽ പരിപൂർണം എത്തുമ്പോൾ എവിടേക്ക് കടക്കുന്ന പറയുന്നത്? പ്രകാശമാനമായ വിഹായസിലോ ബ്രഹ്മജ്യോതി വൈകുണ്ഠ ലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യത അനുസരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. എവിടേക്കാണ്? അവിടെ ഒരു ബാരിയർ, ഒരു പടം വെച്ച് കെട്ടിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കടക്കണമെങ്കിൽ നമ്മളെ ക്വാളിറ്റി ഓരോന്ന് ചിന്തിക്കും അല്ലെ. നമ്മൾ വലിയൊരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് ഫിലിം സ്റ്റാറും അവരിവരൊക്കെ വരുന്ന ഒരു വലിയൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ് ഉണ്ടാവും. അപ്പൊ നമ്മളെ സീറ്റൊക്കെ അലൗട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പൊ VIP കുറച്ചുകൂടെ മുന്നിലേക്ക് പോവാം. അതേപോലെ തന്നെയാണ് ഇതില് കറക്റ്റ് പൊസിഷനാണ്. നമ്മളെ യോഗ്യത അനുസരിച്ച് വൈകുണ്ഠ ലോകങ്ങളിലെ ഏത് വൈകുണ്ഠ ലോകത്തിലേക്ക് പോകണം. ഓരോ വ്യക്തിയുടെ യോഗ്യത അനുസരിച്ചാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റാം. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തകൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു.
അത് പറയുന്നത് നമ്മുടെ പ്രോബ്ലം ആണ്. ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെ നമ്മുടെ ചിന്താഗതി എന്താണ്? എനിക്ക് വേണ്ടിയാണ് ഈ പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രകൃതി ഇവിടുത്തെ എല്ലാ കാര്യവും എനിക്ക് വേണം എന്നൊരു ഉറുമ്പ് കാര്യം ചിന്തിക്കും. ഞാനാണ്, എനിക്ക് വേണ്ടിയാണ് ഇതെല്ലാം സൃഷ്ടിച്ചെന്നുള്ള ഒരു ചിന്താഗതി. ഞാൻ ആധിപത്യം എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് എല്ലാതും കേൾക്കണം, അല്ലെ? നമ്മുടെ ജനറൽ ആയിട്ടുള്ള ചിന്ത, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ഫൈനല്, ഞാൻ പറഞ്ഞത് കേൾക്കണം. എനിക്ക് വേണ്ടിയാണ് ഈ ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ലോകത്തെ ഞാൻ എനിക്ക് വേണ്ടി ഉപയോഗിക്കും. ഇതാണ് ഏതാണ് ബ്രഹ്മാവ് തൊട്ട് ലാസ്റ്റ് എന്താണ് ഈ ഉറുമ്പ് വരെയുള്ള ഒരു ചിന്താഗതി. ഉറുമ്പിനെ ശ്രദ്ധിച്ചെടുത്താലും അതിന്റെ ചിന്താഗതി അത് തന്നെയാണ്. അത് എപ്പോഴും ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തകൾ പ്രകൃതിമേൽ ആധിപത്യം ശ്രമിക്കുന്നു. ഇത് തന്നെയാണ് ഭവരോഗം. ഇതിനാണ് ഭവരോഗം എന്ന് പറയുന്നത്. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏത് രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലും രണ്ട് പ്രളയകാലത്തും ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു. അതോടെ മനുഷ്യനോ മൃഗോ ജീവി അതൊന്നും ഒരു വ്യത്യാസമില്ല. ഏതാണെങ്കിലും ബ്രഹ്മാവിന്റെ രാത്രിയിലാണെങ്കിലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലാണെങ്കിലും പ്രകടമല്ലാത്ത ഭാവത്തിൽ. നമ്മൾ പിന്നെ ആ സമയത്ത് പ്രകടമല്ല, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ എന്താണെന്ന് അറിയില്ല, അല്ലെ? എന്നതുപോലെ ഈ രണ്ട് സമയത്തും സംഭവിച്ചിരിക്കും എന്നാ പറയുന്നത്. നമ്മുടെ സംസാര ചക്രത്തിന് വിരാമമിടണമെങ്കിൽ നാം ആത്മീയ ഗ്രഹങ്ങളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഈ റൊട്ടേഷൻ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ എന്താണ് ഈ ആത്മീയ ഗ്രഹങ്ങളിലേക്ക് പ്രവേശിക്കണം. അല്ലാതെ ഓപ്ഷൻ ഇല്ല. നമ്മൾ എത്ര കാര്യങ്ങളും ചെയ്താലും പുണ്യം മർത്യലോക വിശുദ്ധ പുണ്യം ചെയ്താലും പോവും, അതുപോലെ തന്നെ പാപം ചെയ്താലും പോവും. ഇത് റൊട്ടേഷൻ ആണ്. താഴത്തേക്ക് പോവും, അവിടെ ചെന്നിട്ട് അതിന്റെ കാലാവധി കഴിയുമ്പോ മുകളിലേക്ക് വരും. വീണ്ടും തെറ്റുകൾ ചെയ്യും, വീണ്ടും താഴത്തേക്ക് പോകും. നല്ലത് ചെയ്താൽ മുകളിലേക്ക് പോകും, അവിടെ ചെന്നിട്ട് ഇതേപോലത്തെ വേറെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും താഴത്തേക്ക് വരും. ഈ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ ചക്രത്തിൽ നമ്മൾ മാറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മൾ ഭക്തി മാർഗം സ്വീകരിച്ചേ പറ്റൂ. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ മുകുന്ദൻ, അതിന് ഭഗവാനെ തന്നെ പ്രാർത്ഥിക്കണം. അതാണ് ഭഗവാന്റെ പേര് നമുക്കറിയാം. അതിൽ നിന്ന് തന്നെ എല്ലാം ക്ലിയറാ. ബദ്ധജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങൾ അതീതരായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ എന്താണ്, എത്ര ജൈവാത്മക ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങൾ അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ ഭൗതിക പ്രകൃതിയിൽ വന്ന് എത്ര ഭൗതിക പ്രകൃതിയോട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടിരിക്കണതോ നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ അതിൽ നിന്ന് വലിക്കും, അല്ലെ? ഭൗതിക പ്രകൃതി ഓരോന്നിങ്ങനെ വലിച്ചെടുക്കണ പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്ര വലിക്കണോ അത്രയും പ്രശ്നങ്ങൾ നമുക്കവിടെ കൂടിക്കൊണ്ടിരിക്കും. അതിന് ആചാര്യന്മാരെ നോക്കി കഴിഞ്ഞാൽ അവരൊന്നും വലിക്കാൻ നോക്കൂല, ഒക്കെ റിജക്ഷൻ ആണ്. ഇങ്ങോട്ടില്ല, റിട്ടേൺ ഇല്ല, ഒക്കെ കൊടുക്കൽ മാത്രമേ ഉള്ളൂ. നമ്മൾ എപ്പോഴും പറയാം കൊടുക്കാൻ ശീലിക്കാം, വാങ്ങിക്കാൻ കുറയ്ക്കാന്ന് പറയും. നമ്മൾ ജനറൽ ആയിട്ട് പറയാണ്, അല്ലെ? ഇത് തന്നെയാണ് ഇതിലും പറയുന്നത്. അപ്പൊ എന്താണ്, പ്രകൃതിന്റെ മുകളില് മാക്സിമം വലിക്കും തോറും നമ്മൾ അതിൽ ബന്ധനത്തിൽ കൂടിക്കൊണ്ടേയിരിക്കും. അതിന് സിമ്പിൾ ആയിട്ട് പ്രഭാസ്വാമി പറയുന്നത് എന്താണ്, സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ്. മതധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ലോകത്ത് എത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം അദ്ദേഹത്തെ ശരണാഗതി മനോഭാവം വളർത്തുക എന്നതാണ്. ഭഗവാൻ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് ഇവിടെ വരുന്നത്. അല്ലെങ്കിൽ തന്റെ എന്താണ് സഹചാരികളെ ഇങ്ങോട്ട് പറഞ്ഞു വിടും, ആചാര്യന്മാരെ പറഞ്ഞു വിടും. അവർ നമുക്ക് പല കാര്യങ്ങൾ പറഞ്ഞു തരും. അദ്ദേഹത്തിനോട് ശരണ മനോഭാവം ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. ഭഗവത്ഗീതയിൽ 18:66 പറയുന്നു, സർവധർമ്മം പരിത്യജ് മാമക ശരണം വ്രജ. ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെയാണ് അത്. സർവധർമ്മങ്ങൾ ത്യജിച്ച് എന്നിൽ ശരണം പറയും. അത് ഭഗവാൻ ലാസ്റ്റ് ആണ് പറയുന്നത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ലാസ്റ്റ് അത് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പല വിധത്തിൽ വഴിതെറ്റിച്ചിരിക്കുന്നു. ഇപ്പൊ എന്താണ്, ഈ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ പല രീതിയിൽ പറഞ്ഞ് അതെന്താണ്, അത് വഴിതെറ്റിച്ചിരിക്കുന്ന പറയുന്നത്. അത് പറഞ്ഞു. ആശുപത്രിയിൽ ആരംഭിക്കാൻ ജനങ്ങൾ ഉത്ബോധിപ്പിക്കപ്പെടുന്നു. ഭഗവത്ഗീതയിൽ 7:14 വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വരബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ കഴിയുള്ളൂ.
അപ്പൊ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. കാരണം നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പരിപൂർണമായിട്ടുള്ള ഫലം ലഭിക്കില്ല. ഈശ്വരബോധം ഇല്ലാത്തിടത്തോളം കാലം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് പരിപൂർണമായിട്ട് ഫലം ലഭിക്കില്ല. ഈശ്വരബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ കഴിയുള്ളൂ. കാരണം ഭഗവാൻ പറഞ്ഞാല് പ്രപഞ്ച ശക്തി കേൾക്കുള്ളൂ. വളരെ സിമ്പിളാ. താൽക്കാലികമായ ഭൗതിക അഭിഭാവങ്ങളെ മാത്രം മനസ്സിലാക്കി ഒരാൾ തന്നെ സംരക്ഷിക്കാനാവില്ല. ഭൗതിക അവസ്ഥ ഇന്നും നാളെ മാറിക്കൊണ്ടിരിക്കും. അത് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് കാര്യമില്ല. ആക്ഷൻ, പിന്നെ അടുത്ത ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം. തുടർച്ചയായ ജനന മരണങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരനുള്ള ഭക്തിയുത സേവനം നാം ചെയ്യേണ്ടതാണ്. കാര്യങ്ങൾ ഭൗതിക ലോകത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവണം. മനസ്സിലായിരുന്നിട്ട് കാര്യമില്ല. അതിന്റെ ആക്ഷൻ നമ്മൾ ചെയ്യണം. അതാണ് പറയണം. അതെന്താണ്? അത് ഭക്തിയുത സേവനം, ഈശ്വരനോടുള്ള ആ പ്രണയം അത് നമ്മൾ വളർത്തിയെടുക്കണം. എന്നാലേ നമുക്ക് ഈ താൽക്കാലികമായിട്ടുള്ള ഭൗതിക ആവിർഭാവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ കഴിയുള്ളൂ എന്നാ പറയണത്. ടൈമിൽ കഴിഞ്ഞു. അപ്പൊ ഈ മന്ത്രം പറയുന്നത് നമ്മൾ എന്താണ്? ഭഗവാന്റെ ലീലകള്, ഭഗവാൻ എന്താണെന്ന്, ഭഗവാന്റെ ലീലകൾ എന്താണെന്ന്, ദേവന്മാരെന്താണെന്നും മനുഷ്യരെന്താണെന്നും ഇതൊക്കെ ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഭൗതിക പ്രകൃതി എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ആത്മീയ ശക്തി എന്താണ്, ഭൗതിക ശക്തി എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാം. അങ്ങനെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് എന്താണ് ഭഗവത് സാമ്രാജ്യത്തിന്റെ സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്, അതാണ് ഈ മന്ത്രം ഇതാ പറയുന്നത്. ക്ലിയർ കട്ടാണ്. ഇതാണ് സത്യം. നമ്മളെ ഭൗതികത എന്താണെന്ന് മനസ്സിലാക്കുക, ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതിന്റെ പ്രക്രിയകൾ സ്റ്റാർട്ട് ചെയ്യാം. അതാണ് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് ഈ ജനന മരണ ചക്രങ്ങളിൽ നമ്മൾ ഇങ്ങനെ അപ്പൊ ഭഗവാൻ പറഞ്ഞ ലാസ്റ്റ് ശ്ലോകത്തിൽ കൊണ്ടുവരണം നമ്മൾ എല്ലാ ധർമ്മങ്ങളും, എന്നിട്ട് പറയാം പരിത്യജിക്ക. എല്ലാ ധർമ്മങ്ങളും എന്നാണ് പറയുന്നത്. ഹരേഷ്ണ ഈ 14 മന്ത്രം വരെ സംഭൂത ഞാൻ പറഞ്ഞില്ല. 9 ഏതൊക്കെ മന്ത്രങ്ങളാ പറഞ്ഞത്? 9, 10, 11 അല്ലേ? ഒരേപോലെയുള്ള മന്ത്രം എന്ന് പറഞ്ഞില്ലേ? 9, 10, 11 10, 13, 9, 11 9, 10, 11 അത് 11. 9, 10, 11 വിദ്യാവിദ്യനെ പറ്റി തന്നെയാണ് പറഞ്ഞത്. 12, 13, 14 അത് സംഭൂത അസംഭൂതനെ പറ്റി തന്നെയാണ് പറയുന്നത്. അപ്പൊ അതില് മന്ത്രങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് 14ാമത്തെ മന്ത്രവും അതേപോലെ തന്നെ 9ാമത്തെ മന്ത്രം അല്ല 14ാമത്തെ മന്ത്രം എന്ന് പറയുമ്പോ എന്താ പറയാ? സംഭൂത. സംഭൂത. അല്ല 13ആണ് സംഭൂത. 13ഉം 14ഉം സംഭൂതി 13ഉം 14ഉം. ഒരു സെക്കൻഡ് ഞാൻ പറയാം. പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭൂത അസംഭൂത എന്ന് മാത്രം, വിദ്യേനെ അവിദ്യേനെ സംഭൂത അസംഭൂത എന്ന് മാത്രം മാറ്റിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അത് തന്നെയാണ്. 9ാമത്തെ ശ്ലോകമാണ് തുടങ്ങുന്നത്. അതാണ് 9ാമത്തെ ശ്ലോകം. അതായത് 9ാമത്തെ മന്ത്രവും 12ാമത്തെ മന്ത്രവും ഒരേപോലെയാണ്. രണ്ടും അന്തം തമ പ്രവിശ്യന്തി തന്നെയാണ് തുടങ്ങുന്നത്. പിന്നെ എന്താണ് പറഞ്ഞുകൊടുത്ത് വരാം. അവിടെ സംഭൂതിയും അസംഭൂതിയും ഉപാസത എന്ന് വരും. സോറി, അന്തം തമ പ്രവിശ്യന്തി അവിദ്യം ഉപാസതേ. അതിന് പകരം ഇവിടെ അന്തം തമ പ്രവിശ്യന്തി അസംഭൂത ഉപാസതേ. അപ്പൊ അവിടെ ഒന്ന് അസംഭൂത, അവിദ്യക്ക് പകരം അസംഭൂത എന്ന് വന്നു. അതേപോലെ തന്നെ അടുത്ത മന്ത്രം 10ാമത്തെ മന്ത്രവും 13ാമത്തെ മന്ത്രവും ഒരേപോലെ തോന്നും. 10ഉം 13ഉം ഒരേപോലെ. പിന്നെ അടുത്തതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് ഇത്ര അറിഞ്ഞാൽ മതി. നമ്മൾ 9 തൊട്ട് 14 വരെയുള്ള മന്ത്രങ്ങളെല്ലാതും വിദ്യ അത് സംഭൂത അസംഭൂത ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഒക്കെ പറഞ്ഞത്. അതായത് ദേവന്മാര് ഭഗവാൻ അല്ലാത്തത്, ജ്ഞാനമല്ലാത്തത്. ഒന്ന് ജ്ഞാനം, അത് ഭഗവാൻ. ജ്ഞാനമല്ലാത്തത്, ജ്ഞാനം എന്ന് പറയുമ്പോൾ വിദ്യ, അജ്ഞാനം എന്ന് പറയുമ്പോൾ അവിദ്യ.
അത്. പിന്നെ അപ്പൊ ഞാനെന്ന് പറയുന്നത് ഭഗവാൻ, അജ്ഞാനെന്ന് പറഞ്ഞത് ഭഗവാൻ അല്ലാത്തത് എന്തോ. ഭഗവാൻ അല്ലാത്ത അറിയുന്ന ജ്ഞാനങ്ങളെല്ലാതും അജ്ഞാനമായി മാറി. ഇവിടെ അസംഭൂത സംഭൂത എന്ന് പറയുമ്പോ സംഭൂത എന്ന് പറഞ്ഞ ഭഗവാൻ അല്ലാത്തത് എന്തോ അത് മുഴുവൻ അസംഭൂതമായി. അതായത് ദേവന്മാരായാലും ഭൗതികാഗ്രഹങ്ങളായാലും എല്ലാതും ആ ഒരു ഇതിൽ പോവാണ് ചെയ്യുന്നത്. ഓക്കെ, ഹരേഷ്ണ ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? പത്ത് 13 13 വരെ പോലെയുള്ളത്. 10, 13, 9, 12. അതെ. ഓക്കെ, ഹരേഷ്ണ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? പ്രഭു, ഹരേഷ്ണ ക്ലിയർ ആവുന്നുണ്ടോ? അല്ലെങ്കിൽ ആകെ പുകയാണോ? പുക ക്ലിയർ ആവുന്നുണ്ട്. പുകയൊക്കെ മാറി തുടങ്ങി. പുക മാറി തുടങ്ങിയ അത്യാവശ്യം പുകയാ ഗുരുജി. പുക ഉണ്ടായിരുന്നു, ഇപ്പം ക്ലിയർ ആയി. ഇങ്ങനെ ക്ലാസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കാണണം. അപ്പൊ നമുക്ക് കുറച്ച് ദിവസം കുറച്ച് മാറി ക്ലിയർ വരും. പെട്ടെന്ന് നമുക്ക് പിടികിട്ടില്ല, പിന്നെ അതാവും. മോയ്സ്ചർ ആയിരുന്നു കുറെ ക്ലാസ്സിൽ. അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. നമുക്ക് ഈ ക്ലാസ് കഴിഞ്ഞാലും വേറെ ക്ലാസ്സിൽ വീണ്ടും നമുക്ക് അതെ അതെ, റിപ്പീറ്റ് ചെയ്ത് വന്നപ്പോഴാണ് കുറെ ക്ലിയർ ആയത്. സെക്കൻഡ് ലെവൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. അപ്പൊ പല ടീച്ചേഴ്സും പല വ്യൂവിലായിരിക്കും ക്ലാസ് എടുക്കുന്നത്. അപ്പൊ പല വ്യൂ ആംഗിൾ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ അടുത്ത സെക്ഷനിലേക്ക് 5th ലെവലിലേക്ക് കയറണം. പതുക്കെ കാല് വെക്കാം. പതുക്കെ 5th ലെവലിലേക്ക് കാല് വെച്ച് കഴിഞ്ഞാൽ കാല് ഇറക്കാൻ പറ്റും. അതാ, അതുകൊണ്ടാണ് വെക്കാത്തത്. വെക്കാന്ന് പറഞ്ഞത് അതാണ് അതിന്റെ. അപ്പൊ ഇറക്കാം, പിന്നെ അത് അവിടെ കയറി നമ്മള് ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഇറങ്ങാൻ പറ്റും. അഡ്മിഷൻ എടുത്ത് നമ്മൾ എന്താണ് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ ഫീസൊക്കെ കെട്ടിയിട്ടുണ്ട്, അത് മുഴുവനും പോകും നമ്മളെ. പെർമിഷൻ എടുക്കേണ്ടി വരും. പെർമിഷൻ അല്ല. അപ്പൊ അത് നമ്മളെ ദീക്ഷ സ്വീകരിക്കാന്നൊക്കെ പറയുമല്ലോ. അപ്പൊ അങ്ങനത്തെ രീതിയിൽ വരുമ്പോ കുറച്ചും കൂടെ അത് നമ്മൾ അതിലേക്ക് പോകണം. അപ്പൊ കുറെ നാള് അതിന് 1 വർഷത്തോളം നമ്മളത് പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭു, നാളെ ടെസ്റ്റ് എഴുതാൻ പറ്റാത്തവർക്ക് എന്ന് എഴുതാൻ പറ്റും?